കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ ഒരു 6 ലക്ഷം മുതൽ 8 ലക്ഷം രൂപ വരെ വാർഷിക ഫീസ് കൊടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും. ഏകദേശം എത്ര കേരള റാങ്ക് വന്നു കഴിഞ്ഞാലാണ് അഡ്മിഷൻ ലഭിക്കുക എന്നായിരിക്കും അത്രക്കാരുടെ സംശയം. കഴിഞ്ഞ വർഷം എത്ര റാങ്ക് വന്നവർക്ക് അഡ്മിഷൻ ലഭിച്ചു? ഇതിനും കുറച്ച് ഈ വർഷം കൂടുക തന്നെ ചെയ്യും. കാരണം എന്താ വെച്ചാൽ 200-ഓളം സീറ്റുകൾ മലബാർ മെഡിക്കൽ കോളേജിൽ മാത്രം പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ എന്തായാലും വരും. എന്തായാലും കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് മെറിറ്റിൽ, അതായത് ജനറൽ കാറ്റഗറിയിൽ വരുന്നൊരു വിദ്യാർത്ഥിക്ക് ഒരു റിസർവേഷനും ഇല്ലാതെ ലഭിച്ചിരിക്കുന്നത് ഏകദേശം 7904 റാങ്ക് ലഭിച്ചപ്പോഴാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 452 മാർക്കുള്ള ഒരു ജനറൽ വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ വർഷം കേരളത്തിലെ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജുകളിൽ, ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് അത് EWSലേക്ക് വരുമ്പോൾ, ഇക്കണോമിക്കലി വീക്കർ സെഷനിലേക്ക് വരുന്ന സമയത്ത് അഥവാ ജനറൽ കാറ്റഗറിയിൽ വരുന്ന പിന്നോക്ക വിഭാഗക്കാരിലേക്ക് വരുമ്പോൾ 14573 റാങ്കുള്ള വിദ്യാർത്ഥിക്ക്, 351 മാർക്കുള്ള വിദ്യാർത്ഥിക്ക് കേരളത്തിലെ ഏതോ ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അത് ഏത് കോളേജുകളിലാണ് അഡ്മിഷൻ ലഭിച്ചത്, എത്ര EWS വിഭാഗർക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്, അത്തരം സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്ന, അതിൽ ചോദിക്കാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞങ്ങൾ സെൻഡ് ചെയ്തുതരാം. ഈഴവ വിഭാഗത്തിലേക്ക് വരുന്ന സമയത്ത് 8134 റാങ്കുള്ള ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നു. ഏകദേശം ഒരു 453 മാർക്ക്, ഇതേ കാറ്റഗറി തന്നെ ഒരു 453 മാർക്കുള്ള മുസ്ലിം വിഭാഗക്കാരനും, ഒരു 8145 റാങ്കിൽ വരുന്ന, ഒരു 473 മാർക്ക് വരുന്ന ഒരു മുസ്ലിം വിഭാഗക്കാരനും കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ബാക്ക്വേഡ് ഹിന്ദുവിലേക്ക് വരുമ്പോൾ 7410 മാർക്കുള്ളൊരു ബാക്ക്വേഡ് ഹിന്ദു ലഭിച്ചിട്ടുണ്ട്. ലാറ്റിൻ കാത്തോലിക് ആ വിഭാഗത്തിലേക്ക് വരുന്ന സമയത്ത് 9630 റാങ്കുള്ള വിദ്യാർത്ഥിക്ക്, ഏകദേശം ഒരു 451 ആയിരിക്കും മാർക്ക്. പിന്നീട് വരുന്നത് SCയിലേക്ക് വരുന്ന സമയത്ത് 12937 403 മാർക്കുള്ള വിദ്യാർത്ഥിക്ക് ലഭിച്ചിരിക്കുന്നു SCയിൽ. കേരളത്തിലെ ഏതെങ്കിലും പ്രൈവറ്റ് SC വിഭാഗത്തിനൊക്കെ എവിടെ കിട്ടുകയാണെങ്കിലും, പ്രൈവറ്റ് കോളേജിൽ കിട്ടുകയാണെങ്കിൽ അവർക്ക് ഫീസ് നടക്കേണ്ടതില്ല, അവരുടെ ഫീസൊക്കെ എന്തെങ്കിലും വേവർ ചെയ്ത് പോകുന്നതാണ്. അതേപോലെ AC അഥവാ എല്ലാ ക്രിസ്ത്യൻസിനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള, ബാക്കിയുള്ള എല്ലാ ക്രിസ്ത്യൻസിനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള, അതിൽ അവർക്ക് റിസർവേഷൻ വരുന്ന കോളേജുകൾ ഉൾപ്പെടെ അവർക്ക് വന്നിരിക്കുന്നത് 9169 458 മാർക്കുള്ളൊരു വിദ്യാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ദീപര കുടുംബിയൊക്കെ, ദീപരയിലേക്ക് 8523 റാങ്കുള്ള ഒരാൾക്കും, കുടുംബിയിലാണെങ്കിൽ 12757 റാങ്കുള്ള ഒരാൾക്കും ലഭിച്ചിട്ടുണ്ടാണ്. ഇതാണ് കേരളത്തിലെ കഴിഞ്ഞ വർഷത്തെ ഏകദേശം ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഏറെക്കുറെ ഈ വർഷവും ഇതിനൊക്കെ അനുസരിച്ചോ, എന്തായാലും പ്രൈവറ്റ് സെക്ടറിലേക്ക് വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്നതാണ് ഇതിലും അധികം റാങ്കുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യും ഈ വർഷം അഡ്മിഷൻ ലഭിക്കുന്ന നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം സീറ്റ് അത്രയും 200 സീറ്റൊക്കെ എന്ന് പറയുന്നത് ഒരു കോളേജിൽ മാത്രം വർദ്ധിക്കുക, ഇനി വേറെ ഏതെങ്കിലും കോളേജുകൾ വർദ്ധിക്കുന്നുണ്ടോ ഈ വർഷത്തെ പ്രോസ്പെക്ട്സ് ഒക്കെ വരുന്ന സമയത്തായിരിക്കും കറക്റ്റായിട്ടുള്ള അതിൻ്റെ അപ്ഡേഷൻസിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക. ഓക്കെ, ഇനി ഇതിൽ ഏതൊക്കെ കോളേജുകളിലാണ് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ കമൻറ്റ് ചെയ്യുക. ഡീറ്റെയിൽഡ് അറിയണം, തീർച്ചയായിട്ടും അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞങ്ങൾ എന്ത് ചെയ്യുന്നതാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. താങ്ക് യു.